नमः। श्री चैतन्य मनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवां च श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां च हे कृष्णा करुणा सिंधु दीनबंधु जगत्पते गोपेशा गोपिका कांता राधा कांत नमस्तुते तप्त कांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकम् नित्यानन्दं महन्नवमी सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्य नाम्ने गौरक्षणे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। सर्वप्रपाद की जय गुरु महाराज की जय निताय गौर प्रेमानंदे हरि हरि बोल। हरे कृष्ण। प्रथम स्कंदम अध्याയം 4 ശ്ലോകം 32 33 ശ്ലോകങ്ങളുടെ ഈ അധ്യായം 4ാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്സൈവമഖിലമാത്മനം മന്യമാനസ്യ ഇത്യതഃ കൃഷ്ണസ്യ നാരദോ വ്യഗാദര കൃഷ്ണസ്യ നാരദോ അഭ്യാഗാദാശ്രമം പ്രഗുദാഹൃതം. തസ്സൈവഖിലമാത്മാനം മന്യമാനസ്യ ഇത്യതഃ കൃഷ്ണസ്യ നാരദോ അഭ്യാഗാദാശ്രമം പ്രഗുദാഹൃതം. തസ്സൈവഖിലമാത്മാനം മന്യമാനസ്യ ഇത്യതഃ കൃഷ്ണസ്യ നാരദോ അഭ്യാഗാദാശ്രമം പ്രഗുദാഹൃതം. എല്ലാവർക്കും 2 പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്സൈവം ഖിലമാത്മാനം മന്യമാനസ്യ ഇത്യതഃ കൃഷ്ണസ്യ നാരദോ അഭ്യാഗാദാശ്രമം പ്രഗുദാഹൃതം. തസ്സൈവം ഖിലമാത്മാനം മന്യമാനസ്യ ഇത്യതഃ കൃഷ്ണസ്യ നാരദോ അഭ്യാഗാദാശ്രമം പ്രഗുദാഹൃതം. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. 3-4 പേര് ചൊല്ലിക്കോളൂ. അടുത്തൊരു ശ്ലോകം കൂടി എടുക്കുന്നുണ്ട്. അപ്പൊ പകുതി പേർക്ക് സ്വർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവം കിലമാത്മാനം മന്യമാനസ്യ കിഞ്ചിതഃ കൃഷ്ണസ്യ നാരദോऽപ്യഗാത് ആശ്രമം പ്രബുധാകൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മല്ലിക മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. തസ്യൈവം കിലമാത്മാനം മന്യമാനസ്യ കിഞ്ചിതഃ കൃഷ്ണസ്യ നാരദോऽപ്യഗാത് പ്രബുധാകൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവം കിലമാത്മാനം മന്യമാനസ്യ ഗിദ്യതഃ കൃഷ്ണസ്യ നാരദോ അഭ്യാഗാൽ ആശ്രമം പ്രബുധാകൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിദ്യാനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവം കിലമാത്മാനം മന്യമാനസ്യ കിദ്യതഃ കൃഷ്ണസ്യ നാരദോऽപ്യഗാദാശ്രമം പ്രാഹുതാകൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി ബാലകൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവം കിലമാത്മാനം മന്യമാനസ്യ ഗിദ്യതഃ കൃഷ്ണസ്യ നാരദോऽപ്യഗാദാശ്രമം പ്രബുധാകൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ശ്രീജ മാതാജി. ഹരേ കൃഷ്ണ. തസ്യൈവം. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവം കിലമാത്മാനം മന്യമാനസ്യ കിദ്യതഃ കൃഷ്ണസ്യ നാരദോ അഭ്യാഗാൻ ആശ്രമം പ്രബുധാകൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവം കിലമാത്മാനം മന്യമാനസ്യ ഗിദ്യതഃ കൃഷ്ണസ്യ നാരദോ അഭ്യാഗാദാശ്രമം പ്രബുധാകൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവം കിലമാത്മാനം മന്യമാനസ ഗിദ്യതഃ നാരദോ അഭ്യാഗാദാശ്രമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവം കിലമാത്മാനം മന്യമാനസ്യ കിദ്യതഃ കൃഷ്ണസ്യ നാരദോ അഭ്യാഗാദാശ്രമം പ്രബുധാകൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സതിദേവി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യൈവം കിലമാത്മാനം ആശ്രമം പ്രബുധാകൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
Anita Kumari Mataji, Hare Krishna. Anita Kumari Mataji, unmute Mataji, Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Tasaivam Khilamatmanam Manyamanasya Hityadaha. Krishnasya Narado Abhyagadaasramam Bragudahridam. Hare Krishna. Hare Krishna. പിന്നീട് ശ്ലോകം കൂടി ഉണ്ടായത് നമുക്ക് മറ്റുള്ളവർക്കൊക്കെ അടുത്ത ശ്ലോകം ചൊല്ലാം. ആരും കൈ താഴ്ത്തണ്ട. എല്ലാവർക്കും അടുത്ത 33ാമത്തെ ശ്ലോകം കൂടി ഉണ്ടായത് ചൊല്ലാം. ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. തസ്യ അദ്ദേഹത്തിന്റെ ഏവം അപ്രകാരം ഇലം അപ്രാധാന്യം ആത്മാനാം ആത്മാവ് മന്യ മാനസ്യ മനസ്സിൽ പര്യാലോചിക്കുന്നു ഇത്യതഃ പശ്ചാത്തപിക്കുന്നു കൃഷ്ണസ്യ കൃഷ്ണ ദ്വൈപായന വ്യാസന്റെ നാരദ അഭ്യാഗാൽ നാരദൻ അവിടെ ആഗതനായി ആശ്രമം പ്രാഗ് മുമ്പ് ഉദാഹൃതം അരുളി ചെയ്തു. വർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭുപാദ് ജയ്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ വ്യാസദേവൻ തന്റെ അപൂർണതയെക്കുറിച്ച് പശ്ചാത്തപിക്കുന്ന സന്ദർഭത്തിൽ സരസ്വതി നദീ തീരത്തുള്ള കൃഷ്ണദ്വൈപായന വ്യാസന്റെ ആശ്രമത്തിൽ നാരദൻ ആഗതനായി. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദ് ജയ്. ഭാവാർത്ഥം ആരോ വായിക്കുന്നത്? വത്സലമാതാജി, ഹരേ കൃഷ്ണ. വായിക്കോ ഭാവാർത്ഥം? വായിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനത്തിന്റെ അഭാവത്താലല്ല വാസുദേവന് ശൂന്യത അനുഭവപ്പെട്ടത്. അദ്വൈതവാദിക്ക് യാതൊരു പ്രശ്നവുമില്ലാത്ത ശുദ്ധ ഭഗവാനാണ് ഭാഗവത ധർമ്മം. അദ്വൈതവാദിയെ പരമഹംസരുടെ അതിശ്രേഷ്ഠമായ സന്യാസിമാരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടു. പരമദിവ്യോത്തമ പുരുഷനെ സംബന്ധിച്ച വർണ്ണനകളാൽ സമ്പൂർണമാണ് ശ്രീമദ് ഭാഗവതം. വ്യാസദേവന് ആധികാരിക ദിവ്യത്വമുള്ള വ്യക്തിത്വമായിരുന്നിട്ടുകൂടി തന്റെ രചനകളിൽ യാതൊന്നിലും ഭഗവാന് അതീന്ദ്രിയ കർമ്മങ്ങളെ പൂർണ്ണമായും ഉചിതമായും വിശദീകരിക്കാത്തതിൽ അദ്ദേഹത്തിന് അസന്തുഷ്ടി അനുഭവപ്പെട്ടു. ശ്രീകൃഷ്ണ ഭഗവാൻ വ്യാസദേവന്റെ ഹൃദയത്തിൽ പകർന്നു നൽകി. ആകയാൽ മുമ്പ് പ്രസ്താവിച്ച ശൂന്യത അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. പ്രേമയൂത സേവനത്തിന്റെ പോരായ്മയിൽ സർവ്വതും നിഷ്കൽമഷമായിരുന്നു എന്ന് ഇതോടൊപ്പം സുവ്യക്തമാക്കുന്നു. പറഞ്ഞിട്ട് കാണുന്നില്ല. എന്നാൽ അതീന്ദ്രിയ ഭഗവത് സേവനത്തിൽ പ്രായോഗിക തത്വശാസ്ത്രപരമായ ദർശനം യാതൊരുവിധ സത്കർമ്മങ്ങൾക്കും പ്രത്യേകമായി ഉദ്യമിക്കാതെ സ്പഷ്ടമാക്കുന്നു. ഹരേ കൃഷ്ണ. ശ്രീലപ്രഭുപാദ് ജയ്. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്തൊരു ശ്ലോകം കൂടി നോക്കാം. അവസാനത്തെ ശ്ലോകമാണ് ഈ അധ്യായത്തിലെ. മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തമഭിജ്ഞായ സഹസാ പ്രത്യത്യാഗതം മുനിഃ പൂജയാമാസ വിദ്ധി വന്നാരദം സുരപൂജിതം. തമഭിജ്ഞായ സഹസാ പ്രത്യത്യാഗതം മുനിഃ പൂജയാമാസ വിദ്ധിവൻ നാരദം സുരപൂജിതം. തമഭിജ്ഞായ സഹസാ പ്രത്യത്തായാഗതം മുനിഃ പൂജയാമാസ വിദ്ധിവ നാരദം സുരപൂജിതം. നേരത്തെ ബാക്കിയുള്ളവരൊക്കെ ചൊല്ലിക്കൊള്ളൂ. ശാരദജി, നമ്പൂതിരി മാതാജി, ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തമഭിജ്ഞായ സഹസാ പ്രത്യർത്ഥായാഗതം മുനിഃ പൂജയാമാസ വിധിവന്ന അരദം സുരപൂജിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തമഭിജ്ഞായ സഹസാ പ്രത്യർത്ഥായാഗതം മുനി പൂജയാമാസ വിധിവന്നാരദം സുരപൂജിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തമഭിജ്ഞായ സഹസാ പ്രത്യർത്ഥായാഗതം മുനിഃ പൂജയാമാസ വിധിവൽ നാരദം സുരപൂജിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗൗണി മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തമഭിജ്ഞായ സഹസാ പ്രത്യർത്ഥായാഗതം മുനിഃ പൂജയാമാസ വിധിവാ നാരദം സുരപൂജിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ഗോപാല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സമഭിജ്ഞായ സഹസാ പ്രത്യർത്ഥായാഗതം മുനി പൂജയാമാസ വിധിവൻ നാരദം സുരപൂജിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തമവിജ്ഞായ സഹസാ പ്രത്യർത്ഥായാഗതം മുനി പൂജയാമാസ വിധിവന്നാരദം സുരപൂജിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീത ശ്രീ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തമഭിജ്ഞായ സഹസാ പ്രത്യർത്ഥായാഗതം മുനി പൂജയാമാസ വിധിവൽ നാരദം സുരപൂജിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തമഭിജ്ഞായ സഹസാ പ്രത്യർത്ഥായാഗതം വിധിവൻ നാരദം സുരപൂജിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. തം അഭിജ്ഞായ, അദ്ദേഹത്തിന്റെ അഥവാ നാരദന്റെ ആഗമന സദ്ഭാഗ്യം ദർശിച്ചു. സഹസ പെട്ടെന്ന്, പ്രത്യത്തായ എഴുന്നേറ്റ്, ആഗതം ആഗതനാവുക, മുനി വ്യാസദേവൻ, പൂജയാം ആസ പൂജിക്കുന്നു, വിധിവൽ വിധിക്ക് സമർപ്പിക്കുന്ന അതേ ആദരവോടെ, അഥവാ ബ്രഹ്മദേവനെ സമർപ്പിക്കുന്ന അതേ ആദരവോടെ, നാരദനെ സുരപൂജിത, ദേവന്മാരാൽ ആരാധിക്കപ്പെടുന്നു. വിവർത്തനം ഭാവാർത്ഥം വിവർത്തനം. ശ്രീ നാരദന്റെ മംഗളകരമായ ആഗമനത്തിൽ സന്തോഷവാനായ ശ്രീ വ്യാസദേവൻ ആദരപൂർവ്വം എഴുന്നേറ്റ് സൃഷ്ടികർത്താവായ ബ്രഹ്മദേവന് നൽകപ്പെട്ടതിന് തുല്യമായ പൂജനീയ സ്ഥാനം നൽകിക്കൊണ്ട് അദ്ദേഹത്തെ ആരാധിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. സുവർണപ്രമാതജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
വിധി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് ആദ്യ ജീവസൃഷ്ടിയായ ബ്രഹ്മദേവനെയാണ്. അദ്ദേഹം യഥാർത്ഥ വിദ്യാർത്ഥിയും ആചാര്യനുമാകുന്നു. അദ്ദേഹം ശ്രീകൃഷ്ണനിൽ നിന്ന് അഭ്യസിക്കുകയും പ്രഥമമായി നാരദനെ അഭ്യസിപ്പിക്കുകയും ചെയ്തു. ആകയാൽ ആത്മീയ ഗുരുശിഷ്യ പരമ്പര ശ്രേണിയിലെ രണ്ടാമത്തെ ആചാര്യൻ ശ്രീ നാരദനാകുന്നു. അദ്ദേഹം ബ്രഹ്മദേവന്റെ പ്രതിനിധിയാകയാൽ സർവ വിധികളുടെയും അനുശാസനങ്ങളുടെയും പിതാവായ ബ്രഹ്മദേവന് സമാനം ആദരിക്കപ്പെട്ടു. അതേപോലെ ശ്രേണിയിലെ മറ്റെല്ലാ അവിരതരായ ശിഷ്യന്മാരെയും യഥാർത്ഥ ആത്മീയാചാര്യന്റെ പ്രതിനിധികൾക്ക് സമാനമായി ആദരിക്കുന്നു. ശ്രീനാരദന്റെ ആഗമനം എന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രഥമ സ്കന്ധത്തിലെ 4-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ കി ജയ്. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മുഖം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാര. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരിവേഗരിചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദ ജയ. ഗുരു മഹാരാജ് കി ജയ. ഹരേ പ്രേമാനന്ദ. ഹരേ കൃഷ്ണ. നേരത്തെയുള്ള ശ്ലോകങ്ങളിലൊക്കെ വ്യാസദേവന് അപൂർണമായിട്ടുള്ള സംതൃപ്തി ലഭിച്ചില്ല അല്ലെ, അപൂർണതയെ കുറിച്ച് പറഞ്ഞു. അതിവിടെ പറയുന്നു. മുമ്പ് സൂചിപ്പിച്ചതുപോലെ വ്യാസദേവൻ തന്റെ അപൂർണതയെ കുറിച്ച് പശ്ചാത്തപിക്കുന്ന സന്ദർഭത്തിൽ സരസ്വതി നദീതീരത്തുള്ള കൃഷ്ണദ്വൈപായന വ്യാസന്റെ ആശ്രമത്തിൽ നാരദൻ ആഗതനായി. ആ വ്യാസദേവന്റെ ആശ്രമത്തില് നാരദമുനി വരികയുണ്ടായി അല്ലെ. അവര് എല്ലാ വേദങ്ങളും ഉപനിഷത്തുക്കളും ഒക്കെ എഴുതിയിട്ടും പൂർണ്ണ സംതൃപ്തനാവാത്ത എന്തോ ഒരു അതൃപ്തി അനുഭവപ്പെട്ടു വ്യാസദേവൻ അല്ലെ. അപ്പോൾ ആ വിഷമിച്ചിരിക്കുന്ന സന്ദർഭത്തില് നാരദമുനി അവിടേക്ക് വരികയുണ്ടായി. ഇവിടെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നു, ജ്ഞാനത്തിന്റെ അഭാവത്തിലല്ല വ്യാസദേവന് ശൂന്യത അനുഭവപ്പെട്ടത്. അദ്വൈതവാദിക്ക് യാതൊരു പ്രവേശനമില്ലാത്ത ശുദ്ധ ഭഗവത് ഭക്തിത സേവനമാണ് ഭാഗവത ധർമ്മം. അദ്വൈതവാദിയെ പരമഹംസരുടെ അതിശ്രേഷ്ഠരായ സന്യാസിമാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തരുത്. അപ്പൊ ഇവിടെ ജ്ഞാനം ഇല്ലാഞ്ഞിട്ടല്ല അല്ലെ, അറിവില്ലാത്തത് കൊണ്ടല്ല വ്യാസദേവന് ശൂന്യത അനുഭവപ്പെട്ടതല്ല. എല്ലാ വേദങ്ങളും ഉപനിഷത്തുക്കളും ഒക്കെ എഴുതി അല്ലെ. നമ്മൾ പഠിച്ചു 4 വേദങ്ങൾ, ഒന്നുണ്ടായതിനെ 4 വേദങ്ങളാക്കി അല്ലെ. പിന്നീട് അത് 4 ശിഷ്യന്മാർക്ക് കൊടുത്ത അവര് പിന്നീടും ശാഖകളും ഉപശാഖകളൊക്കെ ആക്കിയല്ലേ 18 പുരാണങ്ങളെയും. അപ്പോ ഇതൊക്കെ ഇങ്ങനെയുള്ള അറിവ് ജ്ഞാനമില്ലാത്തതിന്, ജ്ഞാനത്തിന്റെ അഭാവത്താലല്ല വ്യാസദേവന് ഇങ്ങനെയുള്ള ശൂന്യത അനുഭവപ്പെട്ടത് എന്ന് പറയുന്നല്ലേ. അതുകൊണ്ടാണ് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങള് കൂടുതലായിട്ട് വിശദീകരിക്കാത്തത് കൊണ്ടല്ലേ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും ഭക്തിയുടെ സേവനത്തെ കുറിച്ചൊന്നും പൂർണ്ണമായിട്ടും വിശദീകരിച്ചിട്ടില്ല അല്ലെ. എന്നാൽ ഈ ഭാഗവതം ഇതൊക്കെ എഴുതിയതിനു ശേഷമാണ് ശ്രീമദ് ഭാഗവതം എഴുതിയതെന്ന് പറയുന്നത് അല്ലെ. എന്നാൽ ഭാഗവതം, ശ്രീമദ് ഭാഗവതം അമലം പുരാണം എന്ന് പറയാം അല്ലെ. അത്രയും പുരാണമാണ്. ഇതെന്താണ്? ഇത് നമ്മൾ ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചു അല്ലെ. ഭഗവത്ഗീത 5000 വർഷങ്ങൾക്ക് മുന്നേ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചിട്ട് അർജുനന് പറഞ്ഞു കൊടുത്തതായിട്ടാണ് നമ്മൾ ആദ്യത്തിലൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത് അല്ലെ. നമ്മൾ പ്രഭുപാദരുടെ യഥാരൂപമൊക്കെ പഠിക്കുന്നതിനും പ്രഭുപാദർ നമുക്ക് വളരെ വിശദമായിട്ട് പറഞ്ഞു തരുന്നല്ലേ. 12,04,00,000 വർഷങ്ങൾക്ക് മുന്നേ വിവസ്വാൻ എന്ന സൂര്യദേവന് ഈ അതീന്ദ്രിയ ജ്ഞാനം ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തതായിട്ടല്ലേ. അപ്പൊ ഭഗവത്ഗീതയുടെ ഉത്ഭവം എന്ന് പറയുന്നത് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നെയാണ് അല്ലെ. അതുപോലെ തന്നെ ഇവിടെ വ്യാസദേവൻ ഇവിടെ ഇപ്പോഴെപ്പാണ് ഈ
ചതുർയുഗത്തിൽ അല്ലെ നമ്മൾ പഠിച്ചു. ഈ ചതുർയുഗത്തിൽ ഈ ദ്വാപരയുഗത്തിന്റെ അവസാന സന്ധ്യയിലാണ് വ്യാസദേവൻ അവതരിച്ചിട്ടുള്ളതെന്ന് നമ്മൾ പഠിച്ചല്ലേ. എന്നാൽ അപ്പോഴാണ് വ്യാസദേവൻ എഴുതിയത് അല്ലെ. എന്നാൽ ഇതിലും എത്രയോ മുന്നേ ഈ ശ്രീമദ് ഭാഗവതം ചതുർശ്ലോകി ഭാഗവതം ശ്രീകൃഷ്ണ ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ശ്രീമദ് ഭാഗവതം പഠിക്കുമ്പോഴേ കൂടുതലായിട്ട് പഠിക്കും. ആ ചതുർശ്ലോകി ഭാഗവതം ഒക്കെ പഠിക്കും. അപ്പൊ ആ 4 ശ്ലോകങ്ങളിലായിട്ട് ശ്രീമദ് ഭാഗവതത്തെ മുഴുവനായിട്ട് ആ ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് നൽകിയിട്ടുണ്ടായി. അപ്പോ ആ ബ്രഹ്മാവിന്റെ പുത്രനും ശിഷ്യനൊക്കെ ആയിട്ടുള്ളതാണ് ശ്രീ നാരദമുനി അല്ലെ. അപ്പൊ ആ നാരദമുനി തന്നെയാണ് ഇവിടെ വ്യാസദേവന് ശ്രീമദ് ഭാഗവതം രചിക്കാനായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. അപ്പോ ഇവിടെ വ്യാസദേവൻ എന്ന് പറയുന്നത് കൃഷ്ണദ്വൈപായന വ്യാസൻ, ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെ അവതാരമാണ് അല്ലെ. നമ്മൾ പഠിച്ചു വ്യാസദേവന്റെ അവതാരം, ശക്തി ആവേശ അവതാരം. അപ്പോ വ്യാസദേവന് അങ്ങനെ കഴിവില്ലാത്തത് കൊണ്ടല്ല, നമ്മൾ പഠിച്ചു, നമ്മളൊരു ഗുരുവിനെ സ്വീകരിച്ചു, ഗുരുവിൽ നിന്നും കൂടുതലായിട്ടുള്ള ശ്രേയസ്കരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണം അല്ലെ. അപ്പൊ ആ ഗുരു ശിഷ്യ ആ പരമ്പര അത് അതേപോലെ വ്യാസദേവനും ഇവിടെ അനുസരിക്കുകയാണ്. നമ്മൾ ഭഗവാൻ തന്നെ ഗുരുവിനെ സ്വീകരിച്ചതായിട്ടൊക്കെ പഠിച്ചല്ലേ. അതുപോലെ തന്നെ വ്യാസദേവനും ഇവിടെ അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള നാരദമുനിയിൽ നിന്നും ഈ അപൂർണതയുടെ ഇങ്ങനെയുള്ള ആ അസംതൃപ്തിയുടെ കാര്യം എന്താണെന്ന് ആരായുകയും അല്ലെ, അങ്ങനെ ശ്രീമദ് ഭാഗവതം രചിക്കാനായിട്ട് പറയുകയാണ്. പറയുന്നു, പരമദിവ്യോത്തമ പുരുഷനെ സംബന്ധിച്ച വർണ്ണനകളാൽ സമ്പൂർണമാണ് ശ്രീമദ് ഭാഗവതം. ശ്രീ വ്യാസദേവന് ആധികാരിക ദിവ്യത്വമുള്ള വ്യക്തിയായിരുന്നിട്ട് കൂടി തന്റെ രചനകളിൽ യാതൊന്നിലും ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ പരിപൂർണമായും ഉചിതമായും വിശദീകരിക്കുന്നതിനാൽ അദ്ദേഹത്തിന് അസന്തുഷ്ടി അനുഭവപ്പെട്ടു. അപ്പൊ സാധാരണ നിലയിൽ കുറെ ഗ്രന്ഥങ്ങളൊക്കെ എഴുതി കഴിഞ്ഞാൽ എന്താണ് കൂടുതൽ ഒരു സ്വയം നമ്മൾ എന്തെല്ലോ കുറെ കാര്യങ്ങൾ ചെയ്ത പോലെയൊക്കെ ഉണ്ടാവും അല്ലെ, നമ്മളെല്ലാം ചെയ്തു എന്നുള്ള അഹങ്കാരമൊക്കെ ഉണ്ടാവും. എന്നാൽ വ്യാസദേവൻ ഇത്രയൊക്കെ എഴുതിയിട്ടും പൂർണ്ണമായിട്ടുള്ള സംതൃപ്തി ലഭിച്ചില്ല അല്ലെ. അത് നാരദമുനിയോട് പറയുകയും ചെയ്യുന്നല്ലേ, നാരദമുനിയുടെ അടുത്ത് അവതരിപ്പിക്കുന്നു. പൂർണ്ണമായിട്ടും ഉള്ള ആ സംതൃപ്തി ലഭിച്ചില്ല, ഒരു അതൃപ്തി അനുഭവപ്പെടുന്നു എന്നുള്ളതല്ലേ. അപ്പോ അങ്ങനെയാണ് നമ്മള് ഗുരുവിന്റെ അടുത്ത് നിന്ന് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം അല്ലെ. നമുക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അനങ്ങാതിരിക്കല. അപ്പൊ വ്യാസദേവന് എല്ലാം അറിയാം, എല്ലാ ജ്ഞാനമുണ്ട്, വേദങ്ങളൊക്കെ എഴുതിയല്ലേ, എന്നാലും പൂർണ്ണമായിട്ടുള്ള ആ സംതൃപ്തി ലഭിക്കുകയുണ്ടായില്ല അല്ലെ. നമ്മൾ പഠിച്ചു ഭഗവാനെ കുറിച്ച് സംബന്ധിക്കുന്നതൊക്കെ അതീന്ദ്രിയമാണ്. ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് ഭക്തിത സേവനം അല്ലെ, ഇതൊക്കെ അതീന്ദ്രിയമാണ്. ഇതാണ് നമുക്ക് യഥാർത്ഥമായിട്ടുള്ള ആനന്ദം നൽകുന്നതെന്ന് പഠിച്ചു അല്ലെ. അപ്പൊ അത് രചിക്കുവാനായിട്ട് നാരദമുനി പറഞ്ഞു കൊടുക്കുകയാണ്. ഇവിടെ പറയുന്നു, ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം വ്യാസദേവന്റെ ഹൃദയത്തിൽ പ്രചോദനം പകരുന്നു. ഭഗവാൻ തന്നെ വ്യാസദേവന്റെ ഹൃദയത്തിലും ഉണ്ടല്ലേ. ഭഗവാൻ തന്നെ കൂടുതൽ ഭഗവാനെ കുറിച്ച് വിശദീകരിക്കാനായിട്ട് ഭക്തന്മാർക്കൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് വ്യാസദേവനെ കൂടുതൽ പ്രചോദിപ്പിക്കുന്നു. ആകയാൽ മുമ്പ് പ്രസ്താവിച്ച ശൂന്യത അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അതീന്ദ്രിയ ഭഗവത് പ്രേമയുടെ സേവനത്തിന്റെ പോരായ്മയിൽ സർവ്വതും നിഷ്ഫലമായി തീരുന്നുവെന്ന് ഇതോടൊപ്പം സുവ്യക്തമായി വിശദമാക്കുന്നു. നമ്മൾ ഭഗവത്ഗീതയിൽ നമ്മൾ കുറെ ശ്ലോകങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. ഭഗവാൻ കുറെ ഉപദേശങ്ങൾ നൽകി അല്ലെ. ഭഗവാനെ മുന്നിട്ട് ചെയ്യാത്തതൊക്കെ അതൊന്നും പൂർണ്ണതയിലെത്തില്ല അല്ലെ, നമ്മൾ പഠിച്ചു. അപ്പൊ ഇതുപോലെ തന്നെ ഇവിടെ ഭഗവാന്റെ അതീന്ദ്രിയ ഭഗവത് പ്രേമിത സേവനത്തിന്റെ പോരായ്മയിൽ സർവ്വതും നിഷ്ഫലമായി തീരുന്നുവെന്ന് ഇതോടൊപ്പം സുവ്യക്തമായി വിശദമാക്കുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തിത സേവനത്തെ കുറിച്ചൊക്കെ പൂർണ്ണമായിട്ടും വിശദീകരിക്കാതെ കൊണ്ടാണ് ഒരു ശൂന്യത അദ്ദേഹത്തിന് വ്യാസദേവന് അനുഭവപ്പെട്ടത്. എന്നാൽ അതീന്ദ്രിയ ഭഗവത് സേവനത്തിൽ പ്രായോഗിക തത്വശാസ്ത്രപരമായ ദർശനം യാതൊരുവിധ കർമ്മങ്ങളും പ്രത്യേകമായി ഉദ്യമിക്കാതെ സർവ്വതും സ്പഷ്ടമാക്കുന്നു. പഠിച്ചിട്ടുണ്ടായിരുന്നല്ലേ, ഭക്തിയുടെ സേവനം കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് വന്നു ചേരുന്നു എന്നുള്ളത്.
അപ്പൊ നമുക്ക് കർമ്മികളെ പോലെ ഓരോന്നിനായിട്ട് നമുക്ക് ഓരോന്നിനും പരിശ്രമിക്കേണ്ട ആവശ്യമില്ല അല്ലെ. ധർമ്മം, അർത്ഥ, കാമം ഇതിനൊക്കെ ആയിട്ട് ഇതാണ്ട് വരണം അല്ലെ. അതൊക്കെ എന്താണ് ആ ഭക്തിത സേവനങ്ങൾ ചെയ്യുമ്പോൾ ഇതൊന്നും അത്ര പ്രാധാന്യമുള്ളതായിട്ട് നമുക്ക് തോന്നില്ല അല്ലെ. മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ശ്രീ നാരദന്റെ മംഗളകരമായ ആഗമനത്തിൽ സന്തോഷവാനായ ശ്രീ വ്യാസദേവൻ ആദരപൂർവ്വം എഴുന്നേറ്റ് സൃഷ്ടികർത്തായ ബ്രഹ്മദേവന് നൽകുന്നതിന് തുല്യമായ പൂജനീയ സ്ഥാനം നൽകിക്കൊണ്ട് അദ്ദേഹത്തെ ആരാധിച്ചു അല്ലെ. നാരദരാരാണ്? ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അല്ലെ. സാധാരണ സീരിയലുകാരും മറ്റൊക്കെ നാരദനെ പലതരത്തിലും അവതരിപ്പിക്കും അല്ലെ. നാരദൻ എന്നാല് അങ്ങനെയുള്ള തരത്തിൽ നിന്നല്ല, ഭഗവാന്റെ ലീലകൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ അങ്ങനെ ഓരോന്ന് നാരദരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് അല്ലെ. നാരദരെ എന്താണ് ആ കംസനൊക്കെ കൂടുതൽ എന്താണ് വേഗത്തിൽ എന്താണ് ആ ഭഗവാന്റെ ലീലകൾ നടത്താൻ വേണ്ടിയിട്ട് കംസനെയൊക്കെ പ്രചോദിപ്പിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ ഭഗവാന്റെ ലീലകൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നാരദര് ചെയ്യുന്നതാണ്. എന്നാൽ ഇങ്ങനെയുള്ള ഈ ഭക്തന്മാരല്ലാത്തവര് അങ്ങനെയുള്ള സീരിയലുകൾ ഇതൊക്കെ അവ എടുക്കുമ്പോൾ അവർ നാരദനെ മറ്റൊരു തരത്തിൽ ചിത്രീകരിക്കുന്നു അല്ലെ. നാരദമുനി എന്നാൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. നാരദർക്ക് എവിടെ വേണമെങ്കിലും സഞ്ചരിച്ച് ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നാരദമുനി ബ്രഹ്മദേവന്റെ പുത്രനാണ് അല്ലെ. അതുപോലെ തന്നെ ശിഷ്യനൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ബ്രഹ്മദേവന് നൽകുന്നതിന് കണക്കായിട്ടുള്ള ആ തുല്യമായിട്ടുള്ള ബഹുമാനം നൽകിക്കൊണ്ട് അദ്ദേഹത്തെ ആരാധിച്ചു, ആദരിച്ചു. ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, വിധി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് യഥാർത്ഥ ജീവസൃഷ്ടിയായ ബ്രഹ്മദേവനെയാണ്. വിധിവൽ, ഇവിടെ ശ്ലോകത്തില് വിധിവൽ നാരദം സുരപൂജിതം എന്ന് പറയുന്ന വിധി എന്ന വാക്കിനെ ഇവിടെ അർത്ഥമാക്കുന്നത് ആദ്യ ജീവസൃഷ്ടിയായ ബ്രഹ്മദേവനെയാണ്. അദ്ദേഹം യഥാർത്ഥ വിദ്യാർത്ഥിയും ആചാര്യനുമാകുന്നു. അദ്ദേഹം ശ്രീകൃഷ്ണനിൽ നിന്ന് അഭ്യസിക്കുകയും പ്രഥമമായി നാരദനെ അഭ്യസിപ്പിക്കുകയും ചെയ്തു. ആകയാൽ ആത്മീയ ഗുരു ശിഷ്യശ്രേയ പരമ്പര ശ്രേണിയിലെ രണ്ടാമത്തെ ആചാര്യർ ശ്രീ നാരദനാകുന്നു. നമ്മൾ ആ 32 ആചാര്യന്മാരെ കുറിച്ച് പഠിച്ചു അല്ലെ. ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായത്തിലെ 32 ആചാര്യന്മാരെ കുറിച്ചിട്ട് നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടായി അല്ലെ. അപ്പോ ആദ്യം ശ്രീകൃഷ്ണ ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തല്ലേ. അതാണ് ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയുന്നത്. ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്നത് അല്ലെ. ആ ബ്രഹ്മാവ് പിന്നീട് നാരദമുനിക്കും, നാരദമുനി വ്യാസദേവനല്ലേ, വ്യാസദേവൻ മധ്വാചാര്യർക്ക്, അങ്ങനെ ആ പരമ്പരയിൽ 32ാമത്തെ ആചാര്യനാണ് നമ്മളിപ്പോൾ വിവർത്തനവും ഭാവാർത്ഥം ഒക്കെ പഠിക്കുന്ന ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ എഴുതിയിട്ടുള്ള ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യരായിട്ടുള്ള AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ. അപ്പൊ പ്രഭുപാദർക്ക് അനേകം ശിഷ്യന്മാരുണ്ട്. അവരൊക്കെ എല്ലാവർക്കും കൃഷ്ണാവബോധം നൽകി അനേകം പേരെ ഭഗവാന്റെ ഭക്തിത സേവനത്തിലേക്ക് ഉൾപ്പെടുത്തും. അവരെയൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് അവരെയൊക്കെ ശിഷ്യത്വം നൽകി സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇവിടെ ആ പരമ്പരയിൽ നിന്ന് വരുന്നതാണ് നാരദമുനി എന്ന് പറയുന്നത് അല്ലെ. എന്താണ് ആദ്യം ഭഗവാൻ ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ ജ്ഞാനം പകർന്നു നൽകിണ്ടായി. നമ്മൾ ഭാഗവതത്തിന്റെ ആദ്യത്തിൽ പഠിച്ചിട്ടുണ്ടായില്ലേ, തേനേ ബ്രഹ്മഹൃദയെ ആദികവിയെ. ബ്രഹ്മാവിന്റെ ഹൃദയത്തില് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ആ പരമമായിട്ടുള്ള ജ്ഞാനം നൽകിയിട്ടുണ്ടായിരുന്നത്. അപ്പോ ആ ബ്രഹ്മാവ് പിന്നീട് തന്റെ പുത്രനായിട്ടുള്ള നാരദൻ അല്ലെ, ശിഷ്യനുമായിട്ടുള്ള നാരദനെ എല്ലാം പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ആകയാൽ ആത്മീയ ഗുരു ശിഷ്യ പരമ്പരയിൽ ശ്രേണിയിലെ രണ്ടാമത്തെ ആചാര്യൻ ശ്രീ നാരദനാകുന്നു. അദ്ദേഹം ബ്രഹ്മദേവന്റെ പ്രതിനിധിയാകിയാൽ സർവ്വവിധികളുടെയും അനുശാസനങ്ങളുടെയും പിതാവായ ബ്രഹ്മദേവനെ സമാനം ആദരിക്കപ്പെട്ടു. അതേപോലെ ശ്രേണിയിലെ മറ്റെല്ലാ അവിരതരായ ശിഷ്യന്മാരെയും യഥാർത്ഥ ആത്മീയാചാര്യന്റെ പ്രതിനിധികൾക്ക് സമാനമായി നമ്മൾ മുന്നേയുള്ള ക്ലാസ്സിൽ ഗുരുവിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറഞ്ഞിരുന്നു അല്ലെ. ഗുരു, നമ്മൾ ആ ഗുരു പരമ്പരയിൽ നിന്ന്, ഗുരു ശിഷ്യ പരമ്പരയിൽ നിന്ന് വരുന്നവരിൽ നിന്ന് നമ്മൾ ജ്ഞാനം സ്വീകരിക്കണം, അവരിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കണം എന്നൊക്കെ അല്ലെ. എന്താണ് അത്? ഗുരു എന്ന് പറയുന്നത് ഒരു തത്വമാണ്, ഗുരു തത്വമാണ്.
അപ്പൊ അവരൊക്കെ മറ്റുള്ളവരൊക്കെ ആ ഗുരുവിന്റെ പ്രതിനിധിയാണ്. അപ്പൊ അവസാനം എവിടെ എത്തിച്ചേരുക? ആ ഗുരുവിന്റെ അടുത്തും ആ ഗുരു ഭഗവാനിലും നമ്മളെ എത്തിക്കുന്നു. അപ്പൊ ഗുരു തത്വം എന്ന് പറയുന്നത് ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയില് നിത്യാനന്ദ പ്രഭുവാണ്. സാക്ഷാൽ ബലരാമൻ തന്നെയാണ് നിത്യാനന്ദ പ്രഭു അല്ലെ. അപ്പൊ ആദ്യ ഗുരു എന്ന് പറയുന്നത് ബലരാമനാണ്, നിത്യാനന്ദ പ്രഭുവാണ്. അപ്പൊ ഈ പരമ്പരയൊക്കെ ഒടുവിൽ എത്തിച്ചേരുന്നത് ആ ബലരാമനിലും നിത്യാനന്ദ പ്രഭുവിലും പിന്നീട് ഭഗവാനിലേക്കുമാണ്. അപ്പോ അതുകൊണ്ട് നമ്മള് എല്ലാ ഗുരുക്കന്മാരുടെയും അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കണം എന്ന് പറയും. ആ പരമ്പരയുടെ എല്ലാവരുടെയും അനുഗ്രഹം നമ്മൾ നിവേദ്യമൊക്കെ സമർപ്പിക്കുമ്പോൾ നമ്മൾ ആ പരമ്പരയിൽ കൂടിയാണ് ഭഗവാനെ സമർപ്പിക്കുക. നമുക്ക് നേരിട്ട് ഭഗവാനെ സമർപ്പിക്കാനുള്ള യോഗ്യതയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മള് നമ്മുടെ ഗുരുവിന് കൊടുക്കും. പിന്നീട് ആ ഗുരു പ്രഭുപാദർക്ക് കൊടുക്കും. പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതിക്ക് അവരെ ഈശ്വരദാസ് ബാബാജിക്ക് ഈശ്വരദാസ് ബാബാജി, ഭക്തി വിനോദ് ഠാക്കൂറിന് അദ്ദേഹത്തിന്റെ ഗുരു ജഗന്നാഥ് ദാസ് ബാബാജി. അങ്ങനെ ആ പരമ്പര വഴി അവസാനം ബ്രഹ്മാവ് ഭഗവാന് സമർപ്പിക്കും. അപ്പൊ അങ്ങനെ ആ പരമ്പരയിലെ കൂടിയാണ് നമ്മൾ എല്ലാ ഭക്തിത സേവനങ്ങളും ഭഗവാന് സമർപ്പിക്കേണ്ടത്. അപ്പോ അതുകൊണ്ടാണ് പറയുന്നത് നമുക്കൊരു ഗുരുവിന്റെ ആവശ്യമുണ്ട് എന്നുള്ളത് അല്ലെ. നമുക്കൊരു എന്താണ് നദിയോ അല്ലെ എന്തെങ്കിലും ഒരു നദിയൊക്കെ കടന്നിട്ട് അക്കരെ പോകണമെങ്കിൽ ഒന്നുകിൽ ഒരു പാലം വേണം അല്ലെ, അല്ലെങ്കിൽ ഒരു ബോട്ട് വേണം അല്ലെ, എന്നാലേ നമുക്ക് അക്കരെ എത്താൻ പോകും. അപ്പൊ ആ പാലം, ആ ബോട്ട് ഭഗവാനുമായിട്ട് നമ്മളെ കണക്ട് ചെയ്യുന്നതാണ് ഗുരു എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ എല്ലാവർക്കും ഗുരുവിന്റെ ആവശ്യമുണ്ട് അല്ലെ. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും പടിപടിയായിട്ട് കൂടുതൽ കൃഷ്ണാബോധത്തിൽ പുരോഗമിക്കുകയും നമ്മളൊരു ഗുരുവിന്റെ കീഴിൽ ഷെൽട്ടർ എടുക്കുകയും പിന്നീട് ആ ദീക്ഷ എടുക്കുകയൊക്കെ ചെയ്തിട്ട് നമുക്ക് ആ ഭക്തിയുടെ സേവനങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ട് നമുക്ക് ഈ ജന്മം തന്നെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് എല്ലാവരും പരിശ്രമിക്കേണ്ടതാണ്. നമുക്ക് ആ ഒരു ഗുരുവിന്റെ പ്രാധാന്യത്തെ കുറിച്ച് നമുക്കറിയില്ല. നമ്മൾ എത്രയോ ജന്മങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും, നമുക്ക് എത്ര ജന്മങ്ങളുണ്ടെന്ന് നമുക്ക് തന്നെ അറിയില്ല അല്ലെ. ഈ ജന്മത്തിൽ തന്നെ അനേകം പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, അതന്നെ നമുക്ക് ഓർക്കാൻ കഴിയില്ല അല്ലെ. അപ്പൊ എത്രയോ ജന്മങ്ങളായിട്ടുള്ള നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളെയും എല്ലാ കർമ്മങ്ങളെയും എല്ലാറ്റിനെയും അവിടെ അഗ്നി ഒരു ഹോമകുണ്ടൊക്കെ ആക്കിയിട്ട് അതില് നമ്മുടെ എല്ലാ പാപങ്ങളെയും കർമ്മങ്ങളെയൊക്കെ നശിപ്പിച്ചിട്ട് പിന്നീട് ഒരു പുതുവായിട്ടുള്ള ജന്മം, നമ്മൾ നേരത്തെ പറഞ്ഞാൽ രണ്ടാം ജന്മം നമുക്ക് തരുന്നതാണ് ഒരു ഗുരു. സ്പിരിച്വലായിട്ട് നമുക്കൊരു പേര് തന്നിട്ട് നമുക്ക് ആ ദീക്ഷയൊക്കെ തരുന്നു. അപ്പൊ ആ ഗുരു നമ്മുടെ എല്ലാ പാപങ്ങളെയും എല്ലാറ്റിനെയും എല്ലാം ഇല്ലാതാക്കിയിട്ട് പുതുതായിട്ടുള്ള ഒരു ജന്മം നമുക്ക് നൽകുകയാണ്. അപ്പൊ അതെന്തിനു വേണ്ടിയിട്ടാണ്? അത് നമുക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ടാണ് അല്ലെ. അല്ലെങ്കിൽ എന്തിനാ പേര് മാറ്റുന്നത്? പഴയ പേരെന്നെ പോലെ പുതുതായിട്ടൊരു സ്പിരിച്വൽ ആയിട്ട് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്ന പേര് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. ദാസ് എല്ലാ പേരിന്റെയും അവസാനം ദാസ്. നമ്മൾ പഠിച്ചു അല്ലെ, ജീവര സ്വരൂപഹോയ് നിത്യര കൃഷ്ണദാസ്. നമ്മളൊക്കെ ഭഗവാന്റെ സേവകനാണ്, ദാസനാണ് അല്ലെ. അപ്പൊ അങ്ങനെ ആ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള പേര് നൽകിയും, അപ്പോ അത് എന്തിനെ സൂചിപ്പിക്കുന്നു? നമ്മൾ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ കൂടുതലായിട്ട് സീരിയസ് ആയിട്ട് ചെയ്തിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് ആ ഗുരുവിന്റെ കാരുണ്യത്തിനായിട്ട് പ്രാർത്ഥിക്കാൻ, ഗുരുവിനെ സംതൃപ്തനാക്കാൻ അല്ലെ. നമ്മൾ പഠിച്ച ഗുരു സംതൃപ്തനായാൽ ഭഗവാന്റെ കാരുണ്യം ലഭിക്കും അല്ലെ. അപ്പൊ ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിച്ചിട്ട് നമ്മൾ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യുകയാണ്. പ്രഭുപാദർ പറയുന്നു, ആ 4 യമനിയമങ്ങളൊക്കെ പാലിച്ച് 16 മാലയൊക്കെ ജപിച്ച് എല്ലാ നിർദ്ദേശങ്ങളും പാലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്ന പ്രഭുപാദരെ നമുക്കൊക്കെ ഉറപ്പ് തരുന്നു. അപ്പൊ നമ്മളെല്ലാം അങ്ങനെ പടിപടിയായിട്ട് കൂടുതൽ ഭക്തിയിൽ സീരിയസ് ആയിട്ട് കൂടുതൽ ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്കൊക്കെ ഒരു ഗുരുവിനെ സ്വീകരിക്കാനായിട്ട് സാധിക്കണം. അതിനാണ് നാമനിഷ്ഠദാസ് പ്രഭുജി കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ISKCON ബാംഗ്ലൂരിന്റെ കുറെ ആൾക്കാർക്ക് ദീക്ഷ വാങ്ങിച്ചു കൊടുക്കേണ്ടായി, കുറെ ആൾക്കാർക്ക് ഷെൽട്ടർ ഒക്കെ വാങ്ങിച്ചു കൊടുക്കേണ്ടായി. അപ്പോ നാമനിഷ്ഠദാസ് പ്രഭു എല്ലാവരെയും ഭഗവാന്റെ അടുത്തേക്ക് കൂടുതലായിട്ട് അടുപ്പിക്കാനായിട്ട്, കൂടുതൽ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കാനായിട്ട്, ഗുരുവുമായിട്ട് ബന്ധിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ഫോം കുറെ അയച്ചിട്ടുണ്ടായിരുന്നു, എല്ലാ ഗ്രൂപ്പുകളിലും അയച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ആരെങ്കിലും ഫോമൊക്കെ പൂരിപ്പിച്ച് അയക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ പൂരിപ്പിച്ച് അയക്കുക. എന്തിനു വേണ്ടി? നിങ്ങളെ കൂടുതൽ ഭക്തിയിലും ഉയരുന്നതിന് സഹായിക്കാനായിട്ട് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ടത് വളരെ പ്രധാനമാണ് അല്ലെ. അപ്പൊ ഇവിടെ അങ്ങനെ ആ പരമ്പരയിൽ വരുന്ന
രണ്ടാമത്തെ ആചാര്യനായിട്ടുള്ള നാരദ മുനി ആ ബ്രഹ്മദേവന് ഇങ്ങനെ ബ്രഹ്മദേവന്റെ പുത്രനായിട്ടുള്ള ശിഷ്യനായിട്ടുള്ള ആ നാരദ മുനി വ്യാസദേവൻ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടപ്പോൾ അവിടേക്ക് എത്തിച്ചേരുകയുണ്ടായി അല്ലെ. അപ്പൊ അങ്ങനെയാണ് ഗുരു ഒരു ശിഷ്യൻ ഇങ്ങനെ വിഷമിക്കുന്നത് കഷ്ടപ്പെടുന്നത് എന്നതൊക്കെ ആ ഗുരുവിന് മനസ്സിലാവും. ആ ഗുരുവിന് നമ്മളെ അടുത്തുണ്ടായിട്ട് വേണ്ട ഗുരുവിന് മനസ്സിലാവാനായിട്ട്. അപ്പോ ആ ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പോ അദ്ദേഹത്തിന് അതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ ഇവിടെ വ്യാസദേവന് അങ്ങനെയുള്ള ഒരു സംതൃപ്തി ഇല്ലാത്ത ഒരവസ്ഥ വന്നപ്പോഴേ നാരദമുനി തന്നെ അവിടേക്ക് എത്തിച്ചേരുകയുണ്ടായി. അങ്ങനെയുള്ള എന്താണ് യഥാർത്ഥമായിട്ടുള്ള ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ടായി അല്ലെ. ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഭക്തിയുടെ സേവനത്തെ കുറിച്ചൊക്കെ പൂർണ്ണമായിട്ടും വിശദീകരിക്കാനായിട്ട് ശ്രീമദ് ഭാഗവതം എഴുതാനായിട്ട്. നമുക്ക് നാളത്തെ സ്കന്ധത്തിലെ നാളത്തെ അധ്യായത്തിൽ 5-ാം അധ്യായത്തിൽ വ്യാസദേവനും നാരദമുനിയും തമ്മിലുള്ള സംഭാഷണങ്ങൾ കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ പ്രഭുപാദ് കി ജയ്.